പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞതുപോലെ രണ്ട് ധ്രുവങ്ങളിൽ ജീവിച്ച രണ്ടാളുകളാണ് അദ്ദേഹവും ഞാനും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു സമ്മാനം എനിക്ക് തരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു നിമിഷം വല്ലാതായത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഈ മലയാള സിനിമയിൽ ഇത്രയേറെ ആരാധകരെ ഉണ്ടാക്കി വെച്ച ഒരു നടൻ വേറെ ഇല്ല. ഞാൻ പറയുന്നത് ഞാൻ ചെയ്യുന്ന വേഷങ്ങൾ കഴിയുന്നതും നല്ല എഴുത്തുകാർ, നല്ല മികച്ച സംവിധായകർ, ഒന്നിൽ നിന്ന് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ. ഒന്നിൽ ചെല്ലപ്പനാശാരിയാണെങ്കിൽ ഇടത്ത് ഈ പറഞ്ഞപോലെ ഈശ്വരസത്തുള്ള രാജാവ്, വേറൊരു സിനിമയിൽ അലക്കുകാരൻ, വേറൊരു സിനിമയിൽ വീടുവെപ്പുകാരൻ എന്നിങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് വേഷങ്ങൾ. ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ചുറ്റുപാടും കാണാവുന്ന ഒരുപാട് കഥാപാത്രങ്ങളെയാണ് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ചുറ്റുപാടുകളിൽ ഒരിക്കലും കാണാൻ കിട്ടാത്ത കഥാപാത്രങ്ങളെയാണ്, സാങ്കല്പിക കഥാപാത്രങ്ങളെയാണ് ജയൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അത്തരം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ജനശ്രദ്ധ ആകർഷിക്കുകയും അവരുടെ മനസ്സിൽ എന്നും ചിരഞ്ജീവിയാവുകയും ചെയ്ത ഒരു നടനാണ് ജയൻ. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനം ജയന് മാത്രം അവകാശപ്പെട്ടതാണ്. വേറൊരാൾക്കും അവകാശം പറഞ്ഞതുപോലെ വേറൊരാൾക്കും അവകാശപ്പെട്ടതല്ല. അപ്പം അതുകൊണ്ട് അദ്വിതീയനായ ഒരു കലാകാരൻ്റെ പേരിലുള്ള സമ്മാനമാണത്. അത് തീർച്ചയായിട്ടും ബഹുമാനം തന്നെയാണ്, എനിക്ക് കിട്ടുന്ന ഒരു ബഹുമതിയാണ് എന്ന് ഞാൻ ഒരു നിമിഷം കൊണ്ട് ഞാൻ തിരിച്ചറിഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ തയ്യാറാണ്, ഞാൻ വാങ്ങിക്കാം, ഞാൻ വരുന്നുണ്ട് എന്ന് പ്രമോദിനോട് പറയുകയും ചെയ്തു. പിന്നീട് ഈ അപ്രിയമായ ഒരുപാട്, നമ്മുടെ ശ്രീ ജയരാജ് പറഞ്ഞതുപോലെ അപ്രിയമായ ഒരുപാട് സത്യങ്ങളുണ്ട്, ഒന്നും പറയേണ്ട ഭേദിയല്ല ഇതെങ്കിൽ പോലും എന്നെ ചില ആളുകൾ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഞങ്ങളാണ് യഥാർത്ഥ ഇതിൻ്റെ സംഘാടകർ, അത് ഇതിന് തെറ്റിപ്പിരിഞ്ഞു പോയവരാണ്, പക്ഷെ എന്നോട് പോകരുതെന്നോ മേടിക്കരുതെന്നോ ഒരാളും പറഞ്ഞിട്ടില്ല, അത് സത്യമാണ്. പക്ഷെ ഇങ്ങനെയാണ് കാര്യം, ഞാൻ പറഞ്ഞു എനിക്കൊന്നും അത് പ്രശ്നമായിട്ടുള്ള കാര്യമല്ല, കാരണം ഞാൻ ചെല്ലാവൻ നേട്ടതാണ്, അവരിതെല്ലാം സംഘടിപ്പിച്ചു കഴിഞ്ഞതാണ്, അല്ലെങ്കിൽ നേരത്തെ അറിഞ്ഞാൽ ഞാൻ ആലോചിക്കുക അങ്ങനെ വേണോ വേണ്ടത്, അങ്ങനെ ആലോചിക്കാനുള്ള അവകാശമൊന്നും എനിക്കില്ല. ഞാൻ ഏറ്റുപോയ കാര്യമാണ്, ഞാൻ തീർച്ചയായിട്ടും ഞാൻ പോയി അത് സ്വീകരിക്കും, അഭിമാനത്തോടെ തന്നെ സ്വീകരിക്കും എന്ന് ഞാൻ അവരോടൊക്കെ പറയുകയും ചെയ്തു. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ ഒരു സിനിമയിൽ കാണുന്ന ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു ഗായകൻ, ഒരു എഴുത്തുകാരൻ, ചിത്രകാരൻ, ആരുമായിക്കോട്ടെ, അയാളുടെ കലാസൃഷ്ടികളൊക്കെ നന്നായിരിക്കും, പക്ഷെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അടുത്തിരുമ്പോഴാണോ ഇയാളെ പരിചയപ്പെടുകയേ വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പല ആളുകളെ പറ്റി എനിക്ക് തോന്നിയിട്ടുണ്ട്, ദൂരെ നിന്ന് ബഹുമാനിക്കാനല്ലാതെ അടുത്ത് പരിചയപ്പെടേണ്ടായിരുന്നു എന്ന് തോന്നും. പരിചയപ്പെട്ടാൽ ഇയാളുണ്ടാക്കിയ എല്ലാ സൃഷ്ടികളെയും നമ്മൾ വെറുക്കുന്ന ഒരവസ്ഥയുണ്ടാവും. ജയൻ അങ്ങനെ ആയിരുന്നില്ല, അദ്ദേഹം ആത്യന്തികമായി ഒരു ഹ്യൂമനിസ്റ്റ് ആയിരുന്നു, ഒരു മനുഷ്യസ്നേഹി ആയിരുന്നു എന്ന് എല്ലാവരും സഹപ്രവർത്തകരും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന മേക്കപ്പ് മാൻ ഉൾപ്പെടെയുള്ള താഴെക്കടയിലുള്ള ആളുകൾ പോലും, ഒരിക്കൽ ചായ കൊടുത്തിട്ടുള്ളവർ പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ സിനിമ ആയുസിനും അദ്ദേഹത്തിൻ്റെ ജന്മത്തിനും ഏതാണ്ട് ഒരു 40 വർഷമാണ് ഒരു ആയുസാണ്. ഞാൻ സിനിമയിൽ സജീവമായിട്ട് അദ്ദേഹം പോയി, പക്ഷേ ഈ പ്രായഭേദമന്യേ ജനഹൃദയങ്ങളിൽ ഇപ്പോഴും ജീവിക്കുന്ന ആ കലാകാരൻ്റെ പേരിൽ എനിക്ക് കിട്ടിയ ഈ സമ്മാനം ഒരു ജീവിതത്തിലെ അമൂല്യ വ്യക്തിയായി ഞാൻ സൂക്ഷിക്കും. എല്ലാവർക്കും നമസ്കാരം.